ഇന്ന് ഞാൻ ഓർഡർ ചെയ്തിരുന്നു, സ്ലൈം ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ ദേ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അൺബോക്സ് ചെയ്യാം. ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് സ്ലൈം. അപ്പോൾ നമുക്കത് അൺബോക്സ് ചെയ്യാം. ഇതാണ് സംഭവം, സ്ലൈം. പക്ഷെ കുറച്ചൊന്നും ഇവിടെ ലീക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എടുക്കാം. ഫസ്റ്റ് തന്നെ എൻ്റെ ഫേവറേറ്റ് യെല്ലോ എടുക്കാം. ഓ, ഭയങ്കര ക്ലിയറാണ് സംഭവം. നല്ല രസമാണ്. റിയൽ ക്ലിയർ, ക്രിസ്റ്റൽ ക്ലിയർ ആണ്. വാവ്, സ്ലൈം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇത് വളരെ റിലാക്സിങ് സംഭവമാണല്ലേ. നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാൻ മതി. ഒരു റിലാക്സിങ് ആയിരിക്കും. ഇത് നല്ല പ്ലേയബിളാണ്, കിഡ്സിന് നല്ല ഇഷ്ടപ്പെടും. ഇനി കുറേ അവിടെ ഉണ്ട്. യെല്ലോ ഉണ്ട്, ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്. സംഭവം നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് ഇതിനെക്കൊണ്ട് കളിക്കണം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.